ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു NeelusSpicy Kitchen. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ചിക്കൻ കൊണ്ടാട്ടം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 500 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ചിക്കൻ ചെറിയ പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ബോൺലെസ് മീറ്റ് ആണ് എടുത്തിരിക്കുന്നത്. 5 വറ്റൽമുളകാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് മിക്സിയിലിട്ട് നന്നായി ക്രഷ് ചെയ്തെടുക്കണം. 1 കപ്പ് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി. 1 കപ്പ് കറിവേപ്പിലയാണ്. ഇത് കറിവേപ്പില എത്ര കൂടുതൽ ഇടുന്നോ അത്ര ഇതിന് ടേസ്റ്റ് കൂടും. 4 വെളുത്തുള്ളി. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 4 എടുത്തത്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് ഗരം മസാല പൊടിച്ചത്. ഈ ചെറിയ ഉള്ളി നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. പിന്നെ ഇതിനാവശ്യമുള്ള ഉപ്പും വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അതിന്റെ കൂടെ മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, മുളക് പൊടി. ഇത് നന്നായിട്ട് നമുക്ക് കൈവച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള എണ്ണ നമുക്ക് ഒഴിക്കാം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതാണ്. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും ഓൾറെഡി വെള്ളം ഊറി വന്നോളും. ആ വെള്ളം വറ്റുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലേന്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് ചിക്കൻ ചെറുതായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഉള്ളി ആഡ് ചെയ്യാം. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയാണ്. വെളുത്തുള്ളിയും ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉള്ളിയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കാനായിട്ട്. ചിക്കനിൽ മാത്രമാണല്ലോ ഉപ്പ് ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് മൊരിഞ്ഞു വരുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നന്നായി മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഗരം മസാല ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് മൊരിഞ്ഞു വരുന്നു നന്നായിട്ട്. ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ചേർക്കാണ്. ഇത് നന്നായിട്ട് ഇത് ചെറിയ തീയില് വേണം വെക്കാന്, ഇല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നന്നായിട്ട് ഇളക്കി നല്ല മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇത് നല്ല മുളക് നന്നായിട്ട് ഇടിച്ചു വരണം. ഇതിൽ ചെറിയ തീയിൽ നിങ്ങൾ വെച്ചിട്ട് ആക്കണം, അല്ലെ ഇത് പെട്ടെന്ന് മുളക് കരിഞ്ഞു പോവും. അപ്പൊ അതിന്റെ ഒരു ടേസ്റ്റ് പോവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വറ്റൽമുളക് ഇടാഞ്ഞത്. കണ്ടില്ല, നല്ല ഇടിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഇത് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ഇത് വീടുകളിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.